അതത്ര എളുപ്പമായിരുന്നില്ല. ആയിരക്കണക്കിന് ജനഹൃദയങ്ങളുടെ സമർപ്പണ ഫലമാണ്. ദേശത്തിന് വേണ്ടി ജീവൻ സമർപ്പിച്ച മഹാന്മാരെ നമുക്ക് മുന്നിൽ കാണാം. മഹാത്മാഗാന്ധിജി അഹിംസയുടെയും സത്യത്തിൻ്റെയും പ്രതീകമാണ്. സുഭാഷ് ചന്ദ്രബോസ് ധീരതയുടെ പിറകിൽ വന്ദേ മാതരം മുഴക്കിയ യോദ്ധാവ്. ഭഗത് സിംഗ് യുവത്വത്തിൻ്റെ ധൈര്യത്തിൻ്റെ പ്രതിരൂപം. ജവഹർലാൽ നെഹ്റു, അബ്ദുൽ കലാം ആസാദ്, അംബേദ്കർ, ഗോപാലകൃഷ്ണ ഗോഖലെ, അങ്ങനെ എത്ര പേരുടെ ത്യാഗമാണ് നാം ഇന്ന് അനുഭവിക്കുന്നത്. ഈ സ്വാതന്ത്ര്യം ഗാന്ധിജിയുടെ അഹിംസാമാർഗം ലോകം മുഴുവൻ കാണിച്ച ഒരു പാഠമായിരുന്നു. സത്യം എന്ന ശബ്ദം ആയുധങ്ങളെക്കാളും ശക്തമായിരുന്നു. ഇന്ന് നമ്മൾ ശ്വസിക്കുന്ന സ്വാതന്ത്ര്യവായുവിൽ അവരുടെ ത്യാഗത്തിൻ്റെ ഗന്ധമുണ്ട്. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ചൊല്ലാം, വന്ദേ മാതരം, ഭാരത് മാതാ കി ജയ്.